Friends, welcome to our channel Center for CS. Nammal data structure aanu discuss cheyondirikkunnathu. Innu discuss cheyna topic how to insert an element into a particular position of an array. Adayathu oru arrayude particular position il nammude ishtam anusarichittu ithramatha positionil namukku oru pudhiya element insert cheyanamengile namukku insert cheyan pattum. Adu enganeyanu nokkam. Ippo already insertion operation athu last video il rendu karyam discuss cheyidirunnu onnamathathu nu parnale enganeyanu beginning il oru pudhiya data aye insert cheynathu adhe pole at the end il oru pudhiya data aye insert cheynathu enganeyanu parnirunnu okay ippo innathe class il discuss cheyna endanu oru given position nammal kodukkum aa position il enganeyanu oru pudhiya element ne insert cheynathu idoru example aanu kaanichirikkunnathu last video ittappo cheda adhe same example thaneyana ore array undu array da index aanu ivada kaanichirikkunnathu 0 1 2 3 4 index 4 aayappo thane manasilayi kaanum total 5 elements aanu ivide ullathu pinne elements edakkiyaanu ullathu 5 8 24 48 55 adine nammal pudhiyoru element insert cheyanamengil at the beginning aanengil nammal oru kaaryam cheyidarunnu endarunnu first right side lote shift cheyanam elements ellam ennittu ippo 0th position il aanengil aa 0th position il avade oru space create cheedittu aa space lote aayirikkum nammal pudhiya element ine insert cheynathu same procedure thanneyanu ividum cheynathu ivide paksha oru condition nu parnale nammal ee aadithe case il adayathu first element aayittu insert cheynatha case il namukku evide aayirunnu position create cheyendathu first element store cheyenda position that is 0th position il aayirunnu create cheyendathu space create cheyendathu adinu vendi nammal aadyam thottu adayathu ee element first shift edu, then e element shift 14 shift edu, then 24 shift edu, then 8 shift edu, then 5 shift edu. 5 kuda shift edu kayumbu ivide oru space create cheyuvanu nammal parayunnathu actually endanu 5 inde oru copy ivide available aayirikkum again rendu 5 undayirikkum adinu first position lulla 5 il nammal pudhiya element ini insert cheyivarunnu cheyathu same karyam thanneyanu ivide cheynathu pakshe nammal 0 vare ethunnilla marichu endanu nammal position endanannu parayunu aa position vare ulla elements ne maatrame shift cheyunnullu karanam namukku position edano aa position lottaanu nammal element ine insert cheynathu okay pinne oru karyam sradhikkanullathu nammal position nu parnu kodukkum ippa ethramathe element aanu insert cheyendennanu nammal parnu kodukkunnathu ethramathe element means ippa third element aanengil nammal position inde sthanathu endarikku input kodukkunnathu 3 aayirikkum kodukkunnathu appo 3 aanu koduthathengil മൂന്നാമത്തെ എലമെന്റ് എന്ന് പറയുമ്പോൾ എത്ര 24 ആണ് 24 ഇരിക്കുന്ന സ്ഥലത്ത് നമുക്ക് പുതിയൊരു എലമെന്റ് ഇൻസേർട്ട് ചെയ്യണമെങ്കിൽ എന്താണ് അവിടെ ക്രിയേറ്റ് ചെയ്യേണ്ടത് ഇവിടെ 24 ഇരിക്കുന്ന സ്ഥാനത്ത് ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യണം അതായത് ഫസ്റ്റ് എലമെന്റ് ഇത് മീൻസ് ഫസ്റ്റ് എലമെന്റ് മീൻസ് ഈ ലാസ്റ്റ് എലമെന്റ് ഫസ്റ്റ് ഒന്ന് ഷിഫ്റ്റ് ചെയ്തു ദെൻ 48 ഒന്ന് ഷിഫ്റ്റ് ചെയ്തു ദെൻ 24 ഒന്ന് ഷിഫ്റ്റ് ചെയ്യണം 24 ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു 24 അവൈലബിൾ ആവും ഇവിടെ ഒരു 24 അവൈലബിൾ ആവും അല്ലേ അന്നേരം ഇവിടെ ഒരു 24 ന് ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നു മീൻസ് 1, 2, 3. That is the third position. Third position is 24. We have 24 element 6. 24 is 6. Then 24 is then 48 is then 55 is the upper element. That is the same perform. We have to do that. We have to do that. We have to do that. Position 3 ആണെങ്കിൽ അതായത് തേർഡ് പൊസിഷൻ ആണ് നമ്മൾ ഇൻസേർട്ട് ചെയ്യണമെങ്കിൽ ആക്ച്വലി അതിന്റെ ഇൻഡെക്സ് എന്താണ് 2 ആണ് ആ ഒരു കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കണം അതായത് ഇപ്പോ മൂന്നാമത്തെ പൊസിഷനിലാണെങ്കിൽ നമ്മൾ ഇപ്പോ ഇൻഡെക്സ് പറഞ്ഞു കൊടുക്കുന്നത് എവിടെ തൊട്ടാ 0 തൊട്ട് 1 2 3 അങ്ങനെയുള്ള ഇൻഡെക്സ് പറഞ്ഞു കൊടുക്കുന്നത് അന്നേരം ഫസ്റ്റ് എലമെന്റ് എന്ന് പറഞ്ഞാൽ 0th പൊസിഷൻ ആയിരിക്കും സെക്കൻഡ് എലമെന്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് 1th പൊസിഷൻ ആയിരിക്കും തേർഡ് എലമെന്റ് എന്ന് പറഞ്ഞാൽ 2th പൊസിഷൻ ആയിരിക്കും അങ്ങനെയാണ് അന്നേരം നമുക്ക് പൊസിഷൻ ഇപ്പോ 5 ആണെങ്കിൽ നമ്മൾ ആക്ച്വലി എവിടെയായിരിക്കണം മെസ്സേജ് പുതിയ എലമെന്റിനെ ഇൻസേർട്ട് ചെയ്യേണ്ടത് 5 ആണെങ്കിൽ 4th പൊസിഷനിലായിരിക്കണം എലമെന്റ് ഇൻസേർട്ട് ചെയ്യേണ്ടത് അല്ലേ നമ്മുടെ കയ്യിൽ ഒരു അറേ ഉണ്ട് അറേയുടെ സൈസ് എത്രയായിരുന്നു 5 ആയിരുന്നു നമ്മൾ 5 എന്ന സൈസ് ഉള്ള ഒരു അറേയിൽ പുതിയൊരു എലമെന്റിനെ നമ്മൾ ഇൻസേർട്ട് ചെയ്യാൻ പോവാണ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ എന്താ 3rd പൊസിഷനിലായിട്ടാണ് നമ്മൾ എലമെന്റിനെ ഇൻസേർട്ട് ചെയ്യുന്നത് ഓക്കെ അന്നേരം എലമെന്റ് ഏത് എലമെന്റാണ് ഇൻസേർട്ട് ചെയ്യുന്നത് ആണ് ഇൻസേർട്ട് ചെയ്യുന്നത് അന്നേരം തേർഡ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് ആക്ച്വലി സെക്കൻഡ് അതായത് 0 1 2 അതായത് 2 സെക്കൻഡ് പൊസിഷനിലാണ് സെക്കൻഡ് ലൊക്കേഷനിലാണ് നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്നത് തേർഡ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ 1 2 3 പക്ഷേ അതിൻ്റെ ലൊക്കേഷൻ എന്താണ് ഇൻഡെക്സ് എന്താണ്
സെക്കൻഡ് ആണ്, അതായത് 2 ആണ്. ഓക്കെ, അന്നേരം 2 എന്ന് പറയുന്ന, അതായത് എ ഓഫ് 2 ഇലാണ് നമ്മൾ പുതിയൊരു എലമെന്റ് ഇൻസേർട്ട് ചെയ്യേണ്ടത്. അന്നേരം അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഫസ്റ്റ് നമ്മൾ എൻ ഈസ് ഈക്വൾ ടു എൻ പ്ലസ് 1 കൊടുക്കണം. എന്താണ് സൈസ് ഒന്ന് ഇൻക്രിമെന്റ് ചെയ്യുന്നതിന് വേണ്ടി എൻ ഈക്വൾ ടു എൻ പ്ലസ് 1 കൊടുക്കണം. ദെൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓരോ എലമെന്റിനെ 1/1 ആയിട്ട് ഷിഫ്റ്റ് ചെയ്യണം. ആദ്യം 55 ഷിഫ്റ്റ് ചെയ്തു, ദെൻ 48 ഷിഫ്റ്റ് ചെയ്തു, ദെൻ 24 ഷിഫ്റ്റ് ചെയ്തു. അന്നേരം എന്താണ് സംഭവിക്കുന്നത്, ഇവിടെ ഒരു പൊസിഷൻ ക്രിയേറ്റ് ചെയ്യും, മീൻസ് ഒരു ഫ്രീ സ്പേസ് ക്രിയേറ്റ് ചെയ്യും. ഫ്രീ സ്പേസിൻ്റെ ഇൻഡെക്സ് എന്താണ്, 2 ആണ്. ആക്ച്വലി പൊസിഷൻ എന്താണ്, 3 ആണ്. അപ്പൊ മനസ്സിലായോ? അന്നേരം ഇവിടെ ഇപ്പൊ ക്രിയേറ്റ് ചെയ്തു, ദെൻ ഈ പൊസിഷനകത്തോട്ട് നമ്മൾ എലമെന്റിനെ ഇൻസേർട്ട് ചെയ്യണം. ആ പൊസിഷൻ എന്ന് പറഞ്ഞ വാല്യൂ എന്താണ്, പൊസിഷന്റെ വാല്യൂ 3 ആണെങ്കിൽ നമ്മൾ പൊസിഷൻ മൈനസ് 1 എന്താണ്, 2 ആണ് അല്ലേ. പൊസിഷൻ പൊസിഷന്റെ വാല്യൂ 3 ആകുമ്പോൾ അതിൽ നിന്ന് ഒന്ന് കുറച്ച് എന്താണ്, 2 ആണ്. അന്നേരം ആ 2th പൊസിഷൻ, അതായത് ഇങ്ങോട്ടേക്ക് നമ്മൾ പുതിയൊരു എലമെന്റിനെ 6 എന്ന് പറഞ്ഞ എലമെന്റിനെ നമ്മൾ ഇൻസേർട്ട് ചെയ്ത് വെക്കും. ഇങ്ങനെയാണ് ഓപ്പറേഷൻ പെർഫോം ചെയ്യുന്നത്. ഈ അൽഗോരിതം എന്താണെന്ന് വെച്ചാൽ, ഒരു പുതിയൊരു എലമെന്റിനെ 3rd പൊസിഷനിൽ ഇൻസേർട്ട് ചെയ്യേണ്ടതിൻ്റെ അൽഗോരിതമാണ് കാണിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ കയ്യിലുള്ള അറേ ആണ്. അറയിലെ എലമെന്റ്സ് ഉണ്ട് 5, 8, 24, 48, 55 എന്ന് പറഞ്ഞ 5 എലമെന്റ്സ് ഉണ്ട്. ദെൻ എൻ ഈക്വൽ ടു എൻ, അതായത് 5 കൂടെ കൂട്ടി 6 ആവും. ദെൻ എന്താണ് ജെ ഈസ് ഈക്വൽ ടു എൻ മൈനസ് 1. ജെയുടെ വാല്യൂ എന്താവും, എൻ മൈനസ് 1. എൻ്റെ വാല്യൂ ഇപ്പോൾ 6 ആണ്, എൻ മൈനസ് 1 എന്ന് പറഞ്ഞാൽ 5 ആവും. ദെൻ റിപ്പീറ്റ് സ്റ്റെപ്സ് 5, 6, 7. 5, 6, 7 ഈ 3 സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യണം. എന്താണ് ചെയ്യുന്നത്, ജെ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു പി മൈനസ് 1 ആവുന്നതിനെ ചെക്ക് ചെയ്യണം. ജെയുടെ വാല്യൂ ഇപ്പോൾ 3 ആണ്. സോ 1, 2, 3 ഇതാണ് 3rd പൊസിഷൻ. അപ്പോൾ ആക്ച്വലി അതിൻ്റെ ഇൻഡെക്സ് എന്താണ്, 2 ആണ്. അന്നേരം പി മൈനസ് 1 വരെ ജെയുടെ വാല്യൂ മാറണം. ആദ്യം ജെ എന്ന് പറഞ്ഞാൽ 5 ആയിരുന്നു, പിന്നെ 4 ആയി, പിന്നെ 3 ആയി, പിന്നെ 2 ആയി. ആ 2 ആവുന്നിടം വരെ ചെയ്തുകൊണ്ടിരിക്കണം. എന്ത് ചെയ്യണം, ഷിഫ്റ്റ് ചെയ്യണം ഓരോ എലമെന്റ്സിനെ 1/1 ആയിട്ട്. ആദ്യം 55 ഇവിടെ വെക്കണം, ദെൻ 48 ഇവിടെ വെക്കണം. അങ്ങനെ അങ്ങനെ ഷിഫ്റ്റ് ചെയ്തിട്ട് ലാസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എ ഓഫ് ജെ മൈനസ് 1 അല്ല, എ ഓഫ് പി മൈനസ് 1. എ ഓഫ് പി മൈനസ് 1 ഈക്വൽ ടു ഐറ്റം. പി മൈനസ് 1 എന്ന് പറഞ്ഞാൽ എന്താണ്, ഇപ്പം പി മൈനസ് 1 എന്ന് പറഞ്ഞാൽ പിയുടെ വാല്യൂ എന്താണ്, പിയുടെ വാല്യൂ നമ്മൾ 3 അല്ലേ കൊടുത്തത്, 3-1 മീൻസ് 2. ഈ പൊസിഷനകത്തോട്ട് നമ്മൾ പുതിയൊരു എലമെന്റിനെ ഇൻസേർട്ട് ചെയ്തു. ദാറ്റ് ഈസ് 6 എന്ന് പറയുന്നത് ഇങ്ങോട്ടേക്ക് ഇൻസേർട്ട് ആവും. ആ ഈ 6 ഇൻസേർട്ട് ആവുന്നതിന് മുമ്പ് എന്താണ് സംഭവിക്കുന്നത്, 55 ഇപ്പം നമുക്ക് കിട്ടുന്ന റിസൾട്ടൻ്റ് അറേ എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ, റിസൾട്ടൻ്റ് അറേ ഇങ്ങനെ ഇരിക്കും. ഓക്കെ, ഇവിടെ സെക്കൻഡ് പൊസിഷനിലെത്തും, 6 നമ്മൾ ഇൻസേർട്ട് ചെയ്യും. 1/1 ആയിട്ട് ഓരോ എലമെന്റ്സിൻ്റെ സ്പേസ് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് അവസാനം ഇങ്ങനെയായിരിക്കും നമ്മുടെ കിട്ടുന്ന റിസൾട്ടൻ്റ് അറേ ഇരിക്കുന്നത്. ഇപ്പോൾ ക്ലിയർ ആയോ? ഈ കാണിച്ചിരിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ കോഡ് വെച്ചിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതെന്നാണ്. നേരത്തെ കാര്യം തന്നെയാണ്, എൻ ഈക്വൾ ടു എൻ പ്ലസ് 1 കൊടുത്തു, ജെ ഈക്വൾ ടു എൻ മൈനസ് 1 കൊടുത്തു. ജെ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൾ ടു പി മൈനസ് 1 ആണെങ്കിൽ എന്ത് ചെയ്യണം, ഓരോ പ്രാവശ്യം 1/1 ആയിട്ട് ഷിഫ്റ്റ് ചെയ്യണം. എന്നിട്ട് ജെയുടെ വാല്യൂ ജെ മൈനസ് 1 ആക്കണം. ഓക്കെ, എന്നിട്ട് ലാസ്റ്റ് എന്താ വെച്ചാൽ, ഈ എപ്പോൾ ഈ കണ്ടീഷൻ ഫെയിൽ ആവുമ്പം ഫെയിലാവുന്നു, അപ്പോഴിവിടെ നിന്ന് പുറത്ത് വന്നിട്ട് എ ഓഫ് പി മൈനസ് 1 ഈക്വൾ ടു ഐറ്റം. എ എഫ് പി മൈനസ് 1 എന്ന് പറഞ്ഞാൽ 3 ആണെങ്കിൽ 2th പൊസിഷൻ, അതായത് എ ഓഫ് 2 ഈക്വൾ ടു ഐറ്റം ഇങ്ങോട്ടേക്ക് ഇൻസേർട്ട് ചെയ്യും. ഇതാണ് കോഡ്. ഇപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ 2-3 കാര്യങ്ങളാണ് പഠിച്ചത്. ഫസ്റ്റ് ബിഗിനിങ്ങിൽ എങ്ങനെ ഇൻസേർട്ട് ചെയ്യണം, നെക്സ്റ്റ് പഠിച്ചത് എൻഡിൽ എങ്ങനെ ഇൻസേർട്ട് ചെയ്യണം, ലാസ്റ്റ് 1 എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പൊസിഷനിൽ നമ്മുടെ ഇഷ്ടമനുസരിച്ചിട്ട് ഇൻസേർട്ട് ചെയ്യേണ്ടത് എന്താണ്. അന്നേരം 3rd കേസിൽ മാത്രം നമ്മൾ 2 എലമെന്റ്സ് ഇൻപുട്ടായിട്ട് കൊടുക്കണം. ഫസ്റ്റ് എലമെന്റ് എന്ന് പറഞ്ഞാൽ ഏത് എലമെന്റ് ആണ് നമ്മൾ ഫസ്റ്റ് 2 ഡേറ്റ കൊടുക്കണം. ഫസ്റ്റ് ഡേറ്റ എന്ന് പറഞ്ഞാൽ ഏത് എലമെന്റ് ആണോ നമ്മൾ ഇൻസേർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു ഇൻഫർമേഷൻ, ദാറ്റ് ആ ഒരു ഡേറ്റ. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ പൊസിഷൻ, ഏത് പൊസിഷനിലാണോ നമുക്ക് പുതിയതായിട്ടുള്ള എലമെന്റ് ഇൻസേർട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അന്നേരം ഈ 2 കാര്യങ്ങൾ കൊടുക്കുക, എന്നിട്ട് ഇതേപോലെ ഓപ്പറേഷൻ പെർഫോം ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ അറേയുടെ ഇൻസേർഷൻ ഓപ്പറേഷൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും നമുക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ സബ്ജക്ട്സ് അവൈലബിൾ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് പഠിക്കാനുള്ള സബ്ജക്ട്സ് ഒക്കെ അത് നോക്കി പഠിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയും തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. എൻ്റെ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. താങ്ക് യു.